ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ്, ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിലൊക്കെ തന്ന സപ്പോർട്ടൊക്കെ തുടർന്നും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് കേട്ടോ നമ്മൾ ഓരോ സെയിൽ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് ലോട്ടസിൻ്റെ ട്യൂബർ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ആഴ്ചത്തേക്കാണ് കേട്ടോ അവരോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കി, പിങ്ക് ക്ലൗഡ് ലോട്ടസിൻ്റെതാ ബഡ് വന്നിരിക്കുന്നത് കണ്ടില്ലേ, പെട്ടെന്ന് പൂക്കൾ തരുന്ന ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ട്യൂബർ നട്ടിട്ട് കഷ്ടി ഒരു മാസം ആയിട്ടില്ല, അപ്പോഴേക്കും ദാ ബഡൊക്കെ വന്ന് നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാമൊക്കെ നല്ല ഫ്രഷായിട്ട്. അപ്പോൾ ദാ ഇതിന് ഇത്തിരി വെള്ളം കുറവാണ്, ഇതോ ഒന്ന് വെള്ളം കൂടി ഒഴിക്കണം. ഇപ്പോൾ നല്ല വേനലല്ലേ, നമ്മൾ എല്ലാമൊക്കെ ഇങ്ങനെ മൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം കഴിഞ്ഞത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ട്രോപ്പിക്കൽ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് കാണാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നാല് തരം ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസാണ്. നല്ല എന്താ പറയുക, ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഹിമ, ഐശ്വര്യ, പിന്നെ നമ്മളുടെ റെഡ് ഷാങ്കയൊക്കെ കുറച്ച് നാളായിട്ടോ. റെഡ് ഷാങ്കയും കാവേരിയൊക്കെ, മഹിമയും ഐശ്വര്യമൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റീസാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ റണ്ണറാണ് കേട്ടോ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത്, നല്ല റേറ്റ് എന്ന് വെച്ചാൽ ഒരു റണ്ണറിന് തന്നെ 350 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ റണ്ണറൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഞാൻ ഐശ്വര്യ നട്ടതും അത് വാങ്ങിയതും അതിൻ്റെ റണ്ണർ സെയിൽ അതൊരു അതിൻ്റെ അൺബോക്സിങ് അടക്കം ഞാൻ എൻ്റെ വീഡിയോയിൽ, ഞാൻ ലോട്ടസ് വാങ്ങിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ അന്ന് റേറ്റും റണ്ണറിൻ്റെ ആ ഒരു ഇതും ഒക്കെ കാണിച്ചു തന്നിട്ടാണ് ഞാൻ എല്ലാ ഞാൻ വാങ്ങിച്ച ലോട്ടസിൻ്റെയൊക്കെ മിക്കതും ട്രോപ്പിക്കലായിട്ടുള്ള പുതിയ പുതിയ വെറൈറ്റീസൊക്കെ ഞാൻ റണ്ണർ തന്നെയാണ് വാങ്ങിച്ചത്. അതൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നതും, അതിൻ്റെ വിലയും എന്താണോ ട്യൂബറാണോ റണ്ണറാണോ വാങ്ങിച്ചത് ആ ഒരു സൈസും റേറ്റും ഒക്കെ ഞാൻ എൻ്റെ വീഡിയോ കൂടെ കാണിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ പക്ഷേ നമ്മൾ കൊടുക്കുന്നത് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഞാൻ വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി പുതിയ വെറൈറ്റീസോടൊക്കെ ട്യൂബർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, റണ്ണറാണ് കൂടുതലും കിട്ടുക എന്നൊക്കെയാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ നമ്മൾ അന്നേരത്തെ ആ ഒരു പുതിയ വെറൈറ്റീസ് കാണുമ്പോൾ ഒരു ആക്രാന്തം കൊണ്ടിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ എല്ലാ വെറൈറ്റീസിൻ്റെ റണ്ണർ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചു വെച്ചിരുന്നത്. നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ട്യൂബർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ട്യൂബറുടെ എണ്ണം കുറവായിരിക്കും കേട്ടോ, എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത്. മാക്സിമം 300 ആ ഒരു റേറ്റിലാണ് കേട്ടോ ഞാൻ എന്താ പറയുക റേറ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോ സംശയമുള്ളവർ ആർക്കെങ്കിലും എൻ്റെ പഴയ വീഡിയോ ഒക്കെ നോക്കിയാൽ അറിയായിരിക്കും. 350 രൂപ കൊടുത്തിട്ട് ഞാൻ റണ്ണറാണ് വാങ്ങിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ ഏറ്റവും വലിയ ട്യൂബർ അടക്കം 300 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ റെഡ് ഷാങ്കായുടെ കുഞ്ഞു ട്യൂബർ 50 രൂപയ്ക്കുണ്ട് കേട്ടോ, ചെറിയ തീരെ ചെറിയ ട്യൂബർ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു റണ്ണർ എന്ന് പറയാം. അത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ 50 രൂപയുടെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ ട്രോപ്പിക്കലായിട്ടുള്ള നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ നമുക്കിനി ട്യൂബറിൻ്റെ സൈസും റേറ്റും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. കാണിക്കുന്നത് ഐശ്വര്യയാണ് കേട്ടോ. അപ്പോൾ ഐശ്വര്യയുടെ അതാ അടിപൊളിയായിട്ടുള്ള വലിയതാ വലിയ ട്യൂബറാണ്. ഇതാ ഗ്രോട്ടിപ്പൊക്കെ കാണാം, വലിയ ട്യൂബർ. 350 രൂപ 300 രൂപ കിട്ടും, സോറി 300 രൂപയ്ക്കാണ് ഞാൻ എൻ്റെ റണ്ണറിൻ്റെ റേറ്റ് മനസ്സിലോർത്ത് അങ്ങനെ പറഞ്ഞത് പോയത് കേട്ടോ. ഇതാ ഇത്രയും വലിയൊരു ട്യൂബറിന് 300 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു ട്യൂബർ മാത്രമേ ഈ ഒരു സൈസിൻ്റെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള ട്യൂബർ 250 രൂപയ്ക്കാണ് കേട്ടോ. 300, 250, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതാ ഈ ഒരു സൈസിലെ ട്യൂബറിന് 100 രൂപയ്ക്ക് കേട്ടോ. ഇതാണ് കേട്ടോ ഈ ഒരു സൈസൊക്കെ ആണെങ്കിൽ 100 രൂപ. അപ്പം 300, 250, 100 ആ ഒരു റേറ്റിലൊക്കെയാണ് സൈസ്. ഇതൊക്കെ നിങ്ങൾ ചോദിക്കുന്ന ആ ഒരു കേട്ടോ എന്താ പറയുക, വലിയ ട്യൂബറാണെങ്കിൽ 300, അതിൻ്റെ താഴെ 250, 100 ആ ഒരു റേറ്റിലൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയുള്ളൂ ഐശ്വര്യയുടെ ട്യൂബർ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. റണ്ണറൊന്നുമല്ല, ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ട്യൂബറാണ്. ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ.
അടുത്തത് നമുക്ക് സൈലന്റ് ആയിട്ടുള്ളത് കാവേരി. കാവേരിയുടെയും ഫ്ലവർ അറിയാലോ, വലിയ ഫ്ലവറാണ് കേട്ടോ കാവേരി. നമുക്ക് ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. എപ്പോഴും നമുക്കിങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. അല്ലതാ കാവേരിയുടെ ട്യൂബർ നോക്കിയേ, ദാ ശരിക്കും നല്ല മണ്ണും നല്ലത് അടിപൊളി ട്യൂബറാണ്. ഇതിന് 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് കാവേരി. ദാ ഈ ഒരു ബിഗ് ട്യൂബർ 300 രൂപയ്ക്കാണ്. ഈ ഒരു ട്യൂബറാണെങ്കിലും 300, 200, 250 കേട്ടോ. ഇതാ 300, 250. ഇതാ ഈ ഒരു ചെറിയ ട്യൂബറാണെങ്കിൽ നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ചെറിയ ട്യൂബർ 100, 350 അല്ല സോറി, വീണ്ടും ഞാൻ 350 എന്ന് പറയുന്നത് തെറ്റിപ്പോണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. 300, 250, 100 ആ ഒരു റേറ്റിലാണ് കേട്ടോ. അതാ വലിയ ട്യൂബറിനാണ് 300, 300, 250. ഇതാ ഈ ഒരു ചെറിയ ട്യൂബർ 100 കേട്ടോ. അപ്പോൾ സൈസൊക്കെ നിങ്ങൾ കണ്ടോളൂ. ഇതാ കണ്ടില്ലേ, ഇത്രയും ട്യൂബറുണ്ട് കേട്ടോ കാവേരിയുടെ. ഇത്രയും ട്യൂബറാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. അടുത്തത് മഹിമ. മഹിമയുടെ വലിയ ട്യൂബറിന് 300 കണ്ടില്ലേ, വലിയ ട്യൂബർ. ഇതാ ഇത് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. 300 രൂപയുടെ ട്യൂബറെല്ലാം ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. പിന്നെതാ 250. ഇരുന്നൂറ്റി അൻപത് 100 കേട്ടോ. ചെറിയതാണെങ്കിൽ ഇതാ, ചെറുതാണെങ്കിൽ 100 കേട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ എനിക്കിത് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അതാണ് ഇത് ലാഗാവുന്നത്. ഗ്രോട്ടിപ്പൊക്കെ പൊട്ടിപ്പോകാണ്ട് ശ്രദ്ധിച്ചൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലാണെങ്കിൽ 150 കേട്ടോ. 150 അപ്പോൾ വലിയ ട്യൂബർ 300, 250, 150 കേട്ടോ. ആ ഒരു റേറ്റിലാണ് നമ്മൾ മഹിമയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ട്യൂബർ തന്നെയാണ്. അടുത്തതാണ് റെഡ് ഷാങ്കായി. റെഡ് ഷാങ്കായിയുടെ 50 രൂപയ്ക്ക് ഉണ്ടാവും കേട്ടോ. ചെറിയ ട്യൂബറാണ് കേട്ടോ. നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, ഒട്ടും എന്താ പറയുക, ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ ട്യൂബറാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു സൈസൊക്കെയാണ് 50 രൂപയാണ് കേട്ടോ. 50, 100 ഈ ഒരു റേറ്റിലുള്ള ട്യൂബറാണ് കേട്ടോ നമ്മൾ റെഡ് ഷാങ്കായിക്ക് കൊടുക്കുന്നത്. കണ്ടില്ലേ, കണ്ടിട്ട് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. 50, 100 കേട്ടോ. അതെ, എല്ലാം തന്നെ ഈ ഒരു സൈസിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് കരികുരുന്നതിനെ കുറച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യാൻ പറ്റാത്തൊക്കെ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കുന്നതായിരിക്കട്ടെ. ഇതാ ഇതുപോലത്തേക്കാണെങ്കിൽ നമുക്ക് സെയിലായിട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാ കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ നമുക്ക് ആദ്യം ഓർഡർ തരുന്നവർക്ക് ഇതുപോലത്തേക്ക് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. ആദ്യം ഓർഡർ തരുന്ന കുറച്ച് പേർക്ക് ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, കുറേ ഒന്നും ഉണ്ടാവില്ല റെഡ് ഷാങ്കായിയുടെ കേട്ടോ. ഇതുപോലത്തെ ആദ്യം ഓർഡർ ചെയ്യുന്ന 2-3 പേർക്ക് റെഡ് ഷാങ്കായിയുടെ ഇതാ ഒരു ഇങ്ങനത്തെ. അപ്പോൾ പിടിക്കോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും ായിരിക്കൂട്ടോ. കാരണം ഒട്ടും ഇല്ല, ഇതുപോലത്തേക്ക് ആയിരിക്കും നമ്മൾ സെയിലിന് ഇടുന്നത്. 50, 100 ആ ഒരു എന്താ ഇതാണെങ്കിൽ 100 കണ്ടില്ലേ, 100. ബാക്കി നമുക്ക് ഇതേപോലെ കുഞ്ഞ് നേരത്തെ കാണിച്ചതല്ലേ, ഇതാ ഇതുപോലത്തെ ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ സെയിലിന്, ഇന്നത്തെ വീഡിയോയിലെ സെയിലിനുള്ള ലോട്ടസിൻ്റെ ട്യൂബർ. 4 തരം വെറൈറ്റീസ്: ഐശ്വര്യ, മഹിമ, കാവേരി, റെഡ് ഷാങ്കായി. ഈ 4 തരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെയിലിനിടുന്നത്. അപ്പോൾ ഇതിൻ്റെ പിക്കുകളൊക്കെ, ഫ്ലവറിൻ്റെ പിക്കുകളൊക്കെ ഞാൻ ഈ സൈഡിൽ കൊടുക്കും കേട്ടോ. പിന്നെന്താ, DTDC കൊറിയർ വഴിയാണ് നമ്മൾ ഈ ട്യൂബറുകളൊക്കെ അയക്കുന്നത്. പ്ലാന്റ്സുകളും ട്യൂബറുകളൊക്കെ നമ്മൾ DTDC കൊറിയർ വഴിയാണ് അയക്കുന്നത്. മാക്സിമം നാളത്തെ കൊണ്ട് അയച്ച് തീർക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഏകദേശം ഒരു 10 പേർക്കോളൊക്കെ കൊടുക്കാൻ ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അപ്പോൾ ആ 10 പേർക്കൊക്കെ ഇന്ന് രാത്രി കൊണ്ടും നാളത്തെ കൊണ്ടും അയച്ചു തരാം. നാളെ വരെയല്ലേ നമുക്ക് DTDC അയക്കാൻ പറ്റുള്ളൂ, കൊറിയർ അയക്കുള്ളൂ, വെള്ളിയാഴ്ച അയക്കില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, എല്ലാവരും DTDC ഉള്ള സ്ഥലത്തെ, എന്താ പറയുക, നിങ്ങളുടെ പിൻകോഡ് DTDC അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്തെ പിൻകോഡ് ആയിരിക്കാനായിട്ട് തരേണ്ടത്. പലപ്പോഴും ഇങ്ങനെ
നിങ്ങളുടെ പിൻകോഡൊക്കെ തരുമ്പോൾ അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ വൈകുന്നേരം നേരത്തേക്കായിരിക്കും അവർ വിളിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ എടുക്കില്ല. അപ്പോൾ ആകെ കൺഫ്യൂഷനാവും. പിന്നെ പ്ലാൻസൊക്കെ അവരിഷ്ടമുള്ളിടത്തൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെറ്റിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ സ്ലിപ്പ് അയച്ചു തന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്നോട് ചോദിച്ചോളൂ കേട്ടോ. കാരണം DTDC ഇപ്പോൾ നമുക്ക് നമ്പർ അയച്ചു തരാനായിട്ട് നന്നായിട്ട് ലാഗാവുന്നുണ്ട്. നമ്മളെത്ര ചോദിച്ചാലും അവർക്ക് ആ ഒരു സ്ലിപ്പ് അയച്ചു തരാനായിട്ട് ഭയങ്കര ലാഗാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ തിരക്കിൻ്റെ ഇടയിൽ അറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, ജോലിയും വീട്ടു ജോലിയും അതിൻ്റെയൊക്കെ ഓഫീസ് ജോലിയൊക്കെ അതിൻ്റെ തിരക്കൊണ്ടിലാണ്ടേലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് മറക്കും. അപ്പോൾ നിങ്ങളൊന്ന് പ്ലാൻസ് ആൻഡ് ട്യൂബർ ആയി അയക്കുന്ന അന്ന് ഞാൻ അതിൻ്റെ പിക്കുകളൊക്കെ ഇടും. അപ്പോൾ നിങ്ങളൊന്ന് എന്നെ ഒന്ന് ഉറപ്പിച്ചാൽ മതി ആ സ്ലിപ്പ് ചോദിക്കാൻ ചോദിച്ച് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് ഓർമ്മിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻസ് അല്ലെങ്കിൽ ട്യൂബർ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാക്ക് ചെയ്ത് കറക്റ്റായിട്ടുള്ള സ്ഥലമൊക്കെ എവിടെ കിടക്കുന്നു ഇനി അഥവാ അതെവിടെയെങ്കിലും ഒന്നും ചില സമയത്ത് ട്രാക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ സാധിക്കണില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് DTDC-ക്കാരോട് ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ പ്ലാൻസ് ആയാലും ട്യൂബർ ആയാലും കിട്ടി നാശമായിപ്പോട്ട് പിന്നെ നമുക്കും അതൊരു വിഷമാണ്, എനിക്കും വിഷമാണ്, നിങ്ങൾക്കും വിഷമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതുപോലെ ഒരു ലാഗായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എന്താ പറയുക, പ്ലാൻസ് എവിടെയാണ് കിടക്കുന്നത് അവർക്ക് പോലും അറിയില്ല. അവർ അതിനൊരു റിപ്ലൈ തന്നിട്ടില്ല. ഞാൻ കൂടെ കൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ ചിലപ്പോൾ ഇവിടുത്തെ DTDC-യുടെ കുഴപ്പമായിരിക്കില്ല, മെയിൻ ബ്രാഞ്ചിലെ പ്രശ്നമായിരിക്കും. അങ്ങനെ ചില സമയങ്ങളിൽ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ സ്ലിപ്പ് എന്തായാലും എൻ്റെ അടുത്ത് നിർബന്ധമായിട്ടും ചോദിച്ച് വാങ്ങിക്കുക. മനുഷ്യനല്ലേ, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരക്കുകൾ കൊണ്ട് വിട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, അത്ര തന്നെ ഉള്ളൂ. പിന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കാൻ മറക്കണ്ട. പിന്നെന്താ, അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെയുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമൻസും എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. അപ്പോൾ കമൻസുകളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ തുടർന്നും കാണാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയോട് നിർത്താണേ.